ഹരിയും നിർവികാരതയാ വൃത്യ ബ്രഹ്മാകാരതയാ പുനഃ വൃത്തിവിസ്മരണം സമ്യക് സമാധിർജ്ഞാന സംജ്ഞക. ശ്രീ ശങ്കരാചാര്യ ഭഗവത്പാദർ തന്റെ അപരോക്ഷാനുഭൂതിയിൽ സമാധിയെ വർണ്ണിക്കുന്നത് ഇങ്ങനെയാണ്. സമാധി നേടാനുള്ള മാർഗത്തെയും ആചാര്യസ്വാമികൾ ഇവിടെ സൂചിപ്പിക്കുന്നു. നിർവികാരതയാ വൃത്യ. വൃത്തി എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ വ്യവഹാരം, അതായത് ചിന്ത. ഈ ചിന്ത ഇല്ലാതെയായാൽ മനസ്സ് നിർവികാരമായി എന്ന് പറയാം. അതായത് മനസ്സിൽ നിന്നും ഒരു ചിന്തയും ഉയരാൻ പാടില്ല. മനസ്സിനെ പരിപൂർണമായി നിശ്ചലമാക്കണം. ഇതിനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇങ്ങനെ ശ്രമിച്ചാൽ മനസ്സ് പരിപൂർണമായി നിശ്ചലമായാൽ ബുദ്ധി മനസ്സിനെ വിട്ട് ബ്രഹ്മത്തിൽ ലയിക്കുന്നു, ബ്രഹ്മവുമായി താതാത്മ്യം പ്രാപിക്കുന്നു. ഇതാണ് ബ്രഹ്മാകാരതയാ പുനഃ എന്നിവിടെ പറയുന്നത്. മനസ്സിൽ നിന്നും വിട്ട് ബുദ്ധി ബ്രഹ്മത്തിൽ ലയിക്കുമ്പോൾ മനസ്സുണ്ടെന്ന ഓർമ്മ പോലും ബുദ്ധിക്കില്ല. അവിടെ ബ്രഹ്മാനുഭവം മാത്രം. അതുകൊണ്ട് വൃത്തിവിസ്മരണം സമ്യക് എന്നിവിടെ പറയുന്നു. ചിത്തവൃത്തിയുടെ സ്മരണ പോലും ഇല്ലാതെയാകുന്നു, ബ്രഹ്മാനുഭവം മാത്രം. ഈ അവസ്ഥയിൽ അറിയുന്നവനും അറിയപ്പെടുന്ന വസ്തുവും എന്ന ഭേദം പരിപൂർണമായി നിലയ്ക്കുന്നു. ഇവിടെ ശുദ്ധമായ അറിവ് മാത്രം. അതുകൊണ്ട് ഈ അവസ്ഥയെ ജ്ഞാനമെന്ന് പറയുന്നു. ഇതാണ് സമാധി. ഈ സമാധിയെ നേടിയവനാണ് ജ്ഞാനി, അല്ലാതെ ഗ്രന്ഥം പഠിച്ച് അറിവ് സമ്പാദിക്കുന്നവനല്ല. ശുദ്ധമായ അറിവ് വേണമെന്നാഗ്രഹിക്കുന്നവർ മനസ്സിനെ നിശ്ചലമാക്കി ബുദ്ധിയെ ബ്രഹ്മത്തിൽ ലയിപ്പിക്കണം എന്നു സാരം. ഹരിയോ.